ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കരുതേ. ഞാനിപ്പം കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് എന്ന സ്ഥലത്തിനടുത്തുള്ള അരുവിക്കുഴി വാട്ടർഫോളിലാണ്. കോട്ടയത്തിനടുത്ത് ഇങ്ങനെ ഒരു വാട്ടർഫോൾ പ്രതീക്ഷിക്കാൻ സാധിക്കത്തില്ല, എന്നാലും വളരെ നല്ലൊരു വാട്ടർഫോളാണ്. ഹായ്, ഇതാണ് കോട്ടയത്തിനടുത്തുള്ള അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഇതേ പേരിൽ മറ്റൊരു വെള്ളച്ചാട്ടം പത്തനംതിട്ട ജില്ലയിലുമുണ്ട്. കോട്ടയം പള്ളിക്കത്തോട് റൂട്ടിൽ പള്ളിക്കത്തോടിന് 2 കിലോമീറ്റർ പുറകിലായാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പാമ്പാടി വഴി പോവുകയാണെങ്കിൽ പാമ്പാടി കഴിഞ്ഞ് 7.5 കിലോമീറ്റർ യാത്ര ചെയ്യണം ഈ സ്ഥലത്ത് എത്തുവാൻ. കോട്ടയം ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് ഈ പ്രദേശം പരിപാലിക്കുന്നതും സംരക്ഷിക്കുന്നതും. അടുത്ത കാലത്തായി ഇവിടം യാത്രക്കാർക്ക് നടക്കുവാനുള്ള പാലങ്ങൾ, വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങൾ, ടോയ്ലറ്റ്സ് തുടങ്ങിയവ ഉൾപ്പെടുത്തി വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിന് താഴെ നദിക്ക് കുറുകെ പണിതിട്ടുള്ള പാലത്തിൽ നിന്നുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ മുഴുവനായുള്ള ദൃശ്യം വളരെ മനോഹരമാണ്. മുപ്പതടി ഉയരമുണ്ട് ഈ വെള്ളച്ചാട്ടത്തിന്. സമീപ പ്രദേശങ്ങളിലെ ചെറിയ പല അരുവികളിൽ നിന്നും ഒരുമിച്ച് ചേരുന്ന വെള്ളമാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സ്രോതസ്സ്. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് അരുവികളിലെ വെള്ളം വറ്റുന്നതോടുകൂടി ഈ വെള്ളച്ചാട്ടം പൂർണ്ണമായും ഇല്ലാതാകും. നീന്തലും കുളിയും അടുത്ത കാലത്തായി അനുവദിച്ചിട്ടുണ്ട് എന്നാണ് അധികാരികൾ അറിയിച്ചത്. പക്ഷേ അത് വെള്ളച്ചാട്ടത്തിൽ നിന്നും കുറച്ച് താഴേക്ക് മാറിയാണെന്ന് മാത്രം. വിദേശികളും സ്വദേശികളുമായ ഒട്ടേറെ സഞ്ചാരികൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണിത്. സേവ് ദ ഡേറ്റ് പോലുള്ള പല വിവാഹ ഫോട്ടോഷൂട്ടുകളുടെ ചിത്രീകരണ സ്ഥലവും കൂടിയാണ് ഇവിടം. പ്രവേശനം പാസ് മൂലമാണ്. GST ഉൾപ്പെടെ ഏകദേശം 26 രൂപയാണ് പ്രവേശന ഫീസ്. ക്യാമറയ്ക്ക് പ്രത്യേകം ചാർജ് ഈടാക്കുന്നുണ്ട്.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.